ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും, വെൽക്കം ബാക്ക്. ഇന്ന് ക്രിസ്മസ് ആയിട്ട് നമ്മൾക്ക് നല്ലൊരു ക്രിസ്മസ് സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഇവിടെ എടുത്തിരിക്കുന്നത് 2 കിലോ ചിക്കനാണ്. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ സാദാ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ ഉപ്പ്, അതുപോലെ തന്നെ 1 ചെറുനാരങ്ങയുടെ നീര്. ഇവയെല്ലാം ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇതൊരു സൈഡിലേക്ക് നമ്മൾക്ക് 1-2 മണിക്കൂർ മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് ഇതിനൊരു മസാല റെഡിയാക്കണം. അതിനു വേണ്ടി 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇവ നല്ല തിളച്ച വെള്ളത്തിൽ, നല്ല ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ആദ്യം തന്നെ നമ്മളിത് ചെയ്ത് മാറ്റി വെക്കണം. അപ്പോൾ ഈ പൊടികളൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടും. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി 1 മണിക്കൂറിന് ശേഷം നമ്മൾക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ വിനാഗിരിയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്ക് നമ്മൾക്ക് ചിക്കൻ പീസസ് ഓരോന്നിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിനുവേണ്ടി വെജിറ്റബിൾ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലിൽ തന്നെ നമ്മൾക്ക് ജൂലിയൻ കട്ട് ചെയ്ത ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ചിക്കൻ ഫ്രൈ ചെയ്ത ഈ ഓയിലിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഉള്ളതിലാണ് ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ജസ്റ്റ് സോട്ട് ചെയ്തതിന് ശേഷം നമ്മൾക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മീഡിയം സൈസ് 4 സവോളയാണ് എടുത്തിരിക്കുന്നത്. അത് വളരെ നൈസായിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ വഴറ്റി കൊടുക്കണം. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇത് നമ്മൾക്ക് കുറച്ച് സമയം അടച്ച് വെച്ച് വഴറ്റി കൊടുക്കാം. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും, ഒരു 4 പച്ചമുളകാണ് ഞാൻ ഇതിലെടുത്തിരിക്കുന്നത്. പിന്നെ 2 തണ്ട് കറിവേപ്പില, 2 തക്കാളി, 2 ചെറിയ തക്കാളിയാണ് ഞാൻ ഇതിലെടുത്തിരിക്കുന്നത്. ഇതിന് ഈ ഒരു ഐറ്റത്തിന് തക്കാളി വളരെ കുറച്ച് മതിയാവും. എല്ലാം കൂടെ ഇട്ടിട്ട് ഒരുമിച്ചിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇത് നമ്മൾക്ക് ഇവിടെ കുറച്ച് സമയം അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മസാല മിക്സ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ സോട്ട് ചെയ്തെടുക്കണം. ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ വേണം ഇട്ടിട്ട് ചെയ്യാൻ. എല്ലാം കൂടെ നന്നായി മിക്സ് ആയതിനു ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇട്ടിട്ട് നമുക്ക് വീണ്ടും എല്ലാം കൂടെ മിക്സ് ആവുന്ന വിധത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇനി നമ്മൾ ലാസ്റ്റ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് പെരിഞ്ജീരകത്തിൻ്റെ പൗഡറാണ്. അതൊരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2 ടീസ്പൂൺ നെയ്യും കൂടെ ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിൽ കാഷ്യൂ നട്ട്സ് ആഡ് ചെയ്യുന്നവർക്ക് അത് ആഡ് ചെയ്യാം. ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു പിടി മല്ലിയിലയാണ്. മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് ഇതുപോലെ ജസ്റ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഫ്ലേവറൊക്കെ എല്ലാ സ്ഥലത്തും, മസാലയുടെ ഫ്ലേവേഴ്സൊക്കെ എല്ലാ സ്ഥലത്തും എത്താൻ വേണ്ടിയാണിത്. ഇതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. ഒരു പ്ലേറ്റിലേക്ക് ഞാനിത് സെർവ് ചെയ്യാണ്. ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സൈഡിലായിട്ട് കൊടുത്തത്. ഗാർണിഷ് ചെയ്യുന്ന വീഡിയോ എനിക്ക് വിട്ടുപോയി ആഡ് ചെയ്യാൻ വേണ്ടി, അതെടുക്കാൻ വേണ്ടി വിട്ടുപോയി. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് ഗാർണിഷ് ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു എവരിവൺ.